ഹലോ മച്ചന്മാരെ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ബേസിൽ ഡാരിയൽ ബ്ലോഗ്സ്. നമ്മളിപ്പം പോകാൻ പോകുന്നത് അരീക്കുഴി വാട്ടർഫോളിലേക്കാണ്. വാ, ലെറ്റ്സ് ഗോ. ഹലോ മച്ചന്മാരെ, അങ്ങനെ നമ്മൾ നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു എൻട്രി ഫീസായിട്ടൊരു 20 രൂപ ഫീസുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബോർഡിൽ ഇവിടെ നിയമങ്ങളും കാര്യങ്ങളും എത്ര വയസ്സുള്ളവർക്ക് ഇവിടെ അലൗഡാണ്, എന്തൊക്കെയാണ് നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവഴി നമുക്ക് താഴേക്ക് പോകാവുന്നതാണ്.
അല്ല മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നേ. നിങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സ്ഥലമുണ്ടോ കാര്യങ്ങളൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അതിനായിട്ടുള്ള ലേഡീസിനും ജെൻസിനുമായിട്ട് പ്രത്യേകം അവിടെ വാഷ്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു കടയും ഉണ്ട് അവിടെ. അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ടർക്കിയോ അങ്ങനെ ചെറിയ ഷോർട്ട്സോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവൈലബിൾ ആണ് അവിടെ. അതുകൂടാതെ ചെറിയ സ്നാക്സ് ഐറ്റംസും ജ്യൂസും അവൈലബിൾ ആണ് അവിടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. സൈനിങ് ഔട്ട്, അരീക്കൽ.